ഹായ് ഫ്രണ്ട്സ്, എവർക്കും എം ഐ മോട്ടിവേഷൻ്റെ പുതിയൊരു കോഴ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നു മുതൽ നാം എൽ ഡി സി എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മെഗാ പ്രിപ്പറേഷൻ ക്ലാസ്സുകളിലേക്ക് കടക്കുകയാണ്. പി എസ് സി എക്സാമുകളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യവിഭാഗങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അതോടൊപ്പം തന്നെ ആ ചോദ്യവിഭാഗങ്ങളുടെ ഉത്തരങ്ങളും കിടിലം ഫാക്സുകളും കിടിലം കോഡുകളും മെമ്മറി ടെക്നിക്കുകളും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് നാം ക്ലാസ്സിൻ്റെ ഒന്നാം ഭാഗത്തേക്ക് കടക്കുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Press the bell icon on the YouTube app and never miss another. ഒന്നാം ചോദ്യം, ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ വേൾഡ് ക്ലാസ് ചോദ്യമാണിത്. ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, ഉത്തരം അഡ ലൗലേസ്. അഡ ലൗലേസ് എന്ന് പറയുന്ന ഒരു വനിതയാണ് ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. അഡ ലൗലേസിനെ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അഗസ്റ്റ അഡ ബൈറൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രസിദ്ധനായ കവി ഫോർഡ് ബൈറൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ പേരിലൂടെ അഗസ്റ്റ അഡ ബൈറൺ എന്നറിയപ്പെടും. പിന്നീട് അദ്ദേഹം കല്യാണം കഴിച്ചത്, വിവാഹം ചെയ്തത് ഒരു രാജാവിനെയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീടാണ് അഡ ലൗലേസ് എന്ന് അറിയപ്പെട്ടത്. അഡ ലൗലേസ് സൈബർ സ്പേസിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. സൈബർ സ്പേസിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നാണ് അഡ ലൗലേസ് അറിയപ്പെടുന്നത്. അഡ ലൗലേസ് പ്രശസ്തമായത് 1841 ഇറ്റലിക്കാരനായ ലൂയിസ് മെനേബ്ര എന്ന് പറയുന്ന ആൾ അനലിറ്റിക്കൽ എൻജിനീയറിങ്ങിനെ കുറിച്ച് ഫ്രഞ്ചിൽ ഒരു പ്രബന്ധം തയ്യാറാക്കി. പിന്നീട് അഡ ലൗലേസ് അത് ഇംഗ്ലീഷിലേക്ക് തൻ്റെ പരിഷ്കരണങ്ങളും തൻ്റെ കൂട്ടിച്ചേർക്കലുകളും കൂടി അത് പരിഷ്കരിച്ച് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതിലൂടെയാണ് ലോകത്ത് അഡ ലൗലേസ് വളരെയധികം അറിയപ്പെടാൻ തുടങ്ങിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അഡ ലൗലേസിൻ്റെ സ്മരണാർത്ഥം 1979 അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് തയ്യാറാക്കിയ കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് അഡ ലൗലേസിൻ്റെ പേരാണ് നൽകിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെ പേരാണ് അഡ ലൗലേസ്. ഇത് പഠിക്കാനുള്ള ഒരു ചെറിയ കോഡാണ് അഡാർ കമ്പ്യൂട്ടർ പ്രോഗ്രാം. അഡാർ കമ്പ്യൂട്ടർ പ്രോഗ്രാം, അഡാർ എന്ന് പറഞ്ഞാൽ അഡ ലൗലേസ്. വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അഡ ലൗലേസ്. ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അഡ ലൗലേസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ കാണുന്ന മാൻ വർഗങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഇത് നമുക്കറിയാം, സ്പീഷ്യസുമായി ബന്ധപ്പെട്ട, ബയോളജിയുമായി ബന്ധപ്പെട്ട, ബേസിക് ബയോളജിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയും ഈ ഒരു ചോദ്യത്തിൽ വരാറുണ്ട്. ഇന്ത്യയിൽ കാണുന്ന മാൻ വർഗങ്ങളിൽ ഏറ്റവും വലുത് അത് സാമ്പാറാണ്. നമ്മൾ കഴിക്കുന്ന സാമ്പാറല്ല, ഈ മാൻ വർഗങ്ങളിൽ ഏറ്റവും വലുതായിട്ടുള്ളത് സാമ്പാറാണ്. അത് മലയാളത്തിൽ കലമാൻ എന്നും മ്ലാവ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ കാണുന്ന മാനുകളിൽ ഏറ്റവും വലുത് ഏതാണ്? സാമ്പാർ. സാമ്പാറാണ് ഇന്ത്യയിൽ കാണുന്ന മാൻവർഗങ്ങൾ ഏറ്റവും വലുത്. അടുത്ത ചോദ്യം, മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോൺ, പ്രകൃതത്തമായ ഹോർമോണാണ് മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോണിൻ്റെ പേര് പ്രൊലാക്റ്റിൻ എന്നാണ്.
ബേസിക് സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മുലപ്പാലുണ്ടാക്കുന്ന ഹോർമോൺ പേരെ പ്രൊലാക്റ്റിൻ എന്നാണ്. ഈ പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേര് പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്നാണ്. പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേര് പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു മുലപ്പാലുണ്ടാക്കുന്ന ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. പ്രൊലാക്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയുടെ പേര് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ നമ്മുടെ ഇലക്ഷനുമായി വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട അഥവാ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സിലബസ് എന്നൊരു ചോദ്യമാണ്. നമ്മുടെ സിലബസുകളെ ഓരോന്നും ഇങ്ങനെ ആവർത്തിക്കുന്നത് നമ്മൾ ആ ഒരു മേഖലയിൽ നിന്നും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയതെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ EVM നമ്മൾ ധാരാളം പത്രമാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെയധികം ചർച്ച ചെയ്തൊരു സംഗതിയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അത് ഒരു കറണ്ട് അഫേഴ്സ് ചോദ്യം കൂടിയായിട്ട് വരാവുന്നതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന പരമാവധി സ്ഥാനാർത്ഥികളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. 64 സ്ഥാനാർത്ഥികളെയാണ് ഈ മെഷീനിൽ ഉൾക്കൊള്ളിക്കാവുന്ന പരമാവധി സ്ഥാനാർത്ഥി. 20 സ്ഥാനാർത്ഥികളാണ് ഉണ്ടാവാറുള്ളൂ, അഥവാ കൂടുതലായിട്ട് 64 പേരെ പരമാവധി എന്ത് ചെയ്യാം ഈ ഒരു മെഷീനിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പരീക്ഷയ്ക്ക് നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVM ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് അത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. 1982 എറണാകുളം ജില്ലയിലെ നോർത്ത് പവർ പറവൂരിലാണ് ഈ ഒരു EVM ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത്. പിന്നീട് ഈ EVM ഉപയോഗിച്ച് എല്ലാ മണ്ഡലങ്ങളും തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനം 2004 മണ്ഡലം ഇലക്ഷനിൽ ഗോവയിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ചുകൊണ്ട് മൊത്തം മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനം. അതുപോലെ തന്നെ ഈ VVPAT എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം, നമുക്ക് ഒരാൾക്ക് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ അത് അദ്ദേഹത്തിന് തന്നെയാണ് വന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി തരുന്നൊരു സ്ലിപ്പ് അവിടെ കാണിച്ചു തരും. അതാണ് VVPAT. VVPAT ഫുൾ ഫോം ഇനിയുള്ള എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. വോട്ടർ വെരിഫയബിൾ പേപ്പർ ഓഡിറ്റ് ട്രയൽ എന്നതാണ് VVPAT എന്ന് പറഞ്ഞാൽ. വോട്ടർ വെരിഫയബിൾ പേപ്പർ ഓഡിറ്റ് ട്രയൽ എന്നാണ് ആ ഒരു VVPAT ഫുൾ ഫോം എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യവും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകൾ വോട്ടിംഗ് മെഷീനിൽ EVMൽ പരമാവധി രേഖപ്പെടുത്താൻ കഴിയുന്ന വോട്ടുകൾ 3840 വോട്ടുകളാണ്. അപ്പോൾ പരമാവധി വോട്ടുകളുടെ എണ്ണം 3840 ആണ്. സ്ഥാനാർത്ഥികൾ 64 ഓർത്തു വെക്കുക. ആദ്യത്തെ വനിതാ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അഡാ ലോവ്ലേസ് എന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ കാണുന്ന മാൻവർഗ്ഗം ഏറ്റവും വലുത് സാമ്പാറാണ്. മുലപ്പാലുണ്ടാക്കുന്ന ഹോർമോൺ പ്രൊലാക്റ്റിനാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന പരമാവധി സ്ഥാനത്തിൻ്റെ എണ്ണം 64 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ രേഖപ്പെടുത്താൻ കഴിയുന്ന പരമാവധി വോട്ടുകളുടെ എണ്ണം 3840. പുതിയ ചോദ്യങ്ങളുമായി കിടിലൻ ഫാക്സുകളുമായി കണവരേക്കും ഏവർക്കും. താങ്ക് യു.